കഴിഞ്ഞ ദിവസം താങ്കൾ റീൽ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, ഏതായിരുന്നു ആ റീല് എന്ന് പറയാം? സാനിയ ഇപ്പൊ കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ റിവ്യൂ പറിച്ചിട്ട് നിർത്തുന്നൊക്കെ പറഞ്ഞുണ്ട്. എനിക്കൊരു ഉറക്ക ക്ഷീണത്തിന്റെ നിർത്തിക്കോ എന്ന് പറഞ്ഞിട്ടുള്ള കമന്റ് ചെയ്തല്ലോ സാനിയ. അപ്പൊ എന്താണ് നിർത്താതെ എന്നാണ് ഇത്ര നാളെ റിവ്യൂ? റിവ്യൂ നിർത്താത്തത് ഇപ്പൊ ഇപ്പൊ നിർത്തിക്കഴിഞ്ഞാൽ ലൈംലൈറ്റ് പോകും, പിന്നെ പല പി ആർ ഒമാർക്കും നമ്മളെ ഇഷ്ടപ്പെടുന്നില്ല, അത് പേരെടുത്ത് പറയുന്നില്ല ഇന്ന പി ആർ ഓസ് ആണെന്ന്. പിന്നെ ചില പി ആർ ഓസുമാർ നമ്മളെ കുറ്റം പറഞ്ഞാലും പിന്നീട് സിനിമ കാണിക്കും തിയേറ്ററിൽ പോയിട്ട്. പക്ഷെ ചില പി ആർ ഒമാർക്ക് നമ്മളെ എന്തുകൊണ്ടോ കണക്ട് ആവുന്നില്ല. നമ്മൾ പാട്ടും ഡാൻസും കളിച്ചത് വൈറലാകാൻ വേണ്ടിയാണ്, സ്റ്റേജ് കഴിഞ്ഞു. നിർത്തൂലല്ലോ ഞാൻ പറഞ്ഞ പി ആർ ഒമാര് വേണ്ടാന്ന് പറഞ്ഞ സിനിമക്ക് കേറാൻ പറ്റൂല, റിവ്യൂ പറയാൻ പറ്റില്ലെന്ന് മാത്രം. റിവ്യൂ പറയുമ്പോഴും എന്തെങ്കിലും ഇഷ്യൂ ഒക്കെ ഉണ്ടാവും. പി ആർ ഒമാരാണ് സിനിമക്ക് കേറ്റത്. ഇപ്പോ പി ആർ ഒമാർക്ക് മറ്റേ തരത്തിലുള്ള സിനിമക്ക് നല്ല രീതിയിൽ പറയാൻ പറ്റും. സിനിമക്ക് ഡയറക്ടർമാരൊക്കെ വിളിക്കാറുണ്ട്, നല്ല ഡയറക്ടർമാര്. സാനിയുടെ ഇഷ്യൂ എങ്ങനെയാണ്? സാനിയുടെ ഇഷ്യൂ, ഞാൻ പണ്ട് ഞാനൊരു കൈ കൊടുക്കാനൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു. സാനിയപ്പനെ പരിചയപ്പെടാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ പുള്ളി ക്ഷയിക്കേണ്ടവരാണ്ട് പിന്മാറി. ഒരു ക്ഷയിക്കേണ്ടി വന്നെങ്കിൽ ഇപ്പൊ ഇത്രയും ഉള്ള ഇഷ്യൂസ് ഉണ്ടാവൂലായിരുന്നു. അല്ല, നിങ്ങൾ സാനിയപ്പനെ ഒരുമിച്ചിരുന്ന് പഠിച്ചാണെന്നോ എക്സാം എഴുതാന്നൊക്കെ പറയണ്ടായിരുന്നല്ലോ? ഒരുമിച്ചിരുന്ന് പഠിച്ചെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പരീക്ഷ പല പല ബെഞ്ചിലായിട്ടിരുന്ന് എഴുതിയിട്ടുണ്ട്. നിങ്ങൾ ഒരേ സ്കൂളാണോ പഠിച്ചേ? ഒരേ സ്കൂളിലല്ല, പ്രൈവറ്റ് ആയിട്ടാണ് പഠിച്ചത്. അപ്പോ NIOS എന്ന് പറഞ്ഞ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓപ്പൺ സ്കൂള് നമ്മുടെ പനമ്പള്ളി നഗറിലുണ്ട് അതിന്റെ ഇൻസ്റ്റിറ്റ്യൂട്ട്. അപ്പൊ അതിന്റെ ബ്രാഞ്ച് പലയിടത്തായിട്ട് NIOS പഠിപ്പിക്കുന്നുണ്ട്. NIOS അപ്പൊ അതിന്റെ 10th class പരീക്ഷ 2018 ഒരുമിച്ചാണ് പ്രാക്ടിക്കൽ പരീക്ഷ ചെയ്ത ഭാഗം കിട്ട് പരിചയപ്പെടുകയും ചെയ്തിരുന്നു, കൈ കൊടുക്കുകയും ചെയ്തിരുന്നു. അന്ന് ഫേമസ് ആണല്ലോ, സിനിമ അഭിനയിച്ച താരമായിരുന്നല്ലോ സാനിയ. അതിനുശേഷമാണ് നിങ്ങൾ എക്സാം എഴുതിയത്? അതിനുശേഷം ആണ് എക്സാം എഴുതിയതും കൈ കൊടുത്ത് സംസാരിച്ചതും പിന്നെ ഓട്ടോഗ്രാഫ് മേടിച്ചതും. അപ്പൊ എന്തായാലും സംസാരിച്ചത് ആ സമയത്ത് ഞാൻ ചോദിച്ചു സാനിയുടെ കൂടെ നായകനായിട്ട് സിനിമയിൽ അവസരം കിട്ടുമെന്ന് ഞാൻ ചോദിച്ചു. അന്ന് മുതലേ സിനിമയിൽ ആഗ്രഹമുണ്ട്? ആഗ്രഹമുണ്ട്, അന്ന് മുതലല്ല, അതിനൊക്കെ മുമ്പ് ആഗ്രഹമുണ്ട്. സിനിമയിലെ ഒരു നായക പദവി തരാത്തോണ്ട് പല പല ഷോർട്ട് ഫിലിംസ് സ്വന്തമായിട്ട് ചെയ്തിരുന്നു. നമുക്ക് സ്പേസ് കിട്ടാത്തപ്പോ നമ്മളായിട്ട് സ്പേസ് കണ്ടെത്തി ചെയ്യാറുണ്ട്. നമ്മളെ സ്പേസിൽ കയറി ആരും നമ്മളെ ഉപദ്രവിക്കില്ലല്ലോ. ഇപ്പൊ സിനിമ ഉണ്ടാക്കാവുന്നുള്ളത് മമ്മൂക്കയിലെ ആരായിട്ടും ദിലീപേട്ടന്റെ കഴിവാണ്. പക്ഷെ അവർക്കിടയിലൊരു ചാൻസ് വന്നില്ലെങ്കിൽ പോലും സ്വന്തമായിട്ട് ഒരു ബിൽഡപ്പ് ഉണ്ടാക്കുന്ന ഒരു ബിസിനസ് ചെയ്യുന്ന പോലെയാണ്. സാനിയ പറഞ്ഞു ഡയറക്ടറും ഡയറക്ടർമാരും പ്രൊഡ്യൂസർമാരും കഥ എഴുതുന്നവരോടൊക്കെ റൈറ്റേഴ്സൊക്കെ തീരുമാനിക്കുന്നു പറഞ്ഞു. കഴിഞ്ഞ ദിവസം നിങ്ങള് വനിതാ തിയേറ്ററിൽ കണ്ടായിരുന്നല്ലോ സാനിയെ, നേരിട്ട് കണ്ടായിരുന്നല്ലോ? കണ്ടായിരുന്നു. അപ്പൊ അവോയ്ഡ് ചെയ്തു സാനിയ എന്ന് വിളിച്ചപ്പോഴും നോക്കിയിട്ട് പെട്ടെന്ന് പോയി കളഞ്ഞു. പിന്നീട് അതിനുശേഷം നിങ്ങൾ കാണാൻ സംസാരിക്കാൻ ചെയ്തായിരുന്നോ? പിന്നീട് അവളുടെ കമന്റാണ് ഞാൻ കണ്ടത്. പിന്നീട് കമന്റാണ് കണ്ടത്. ഇനിയിപ്പോ അതിനുശേഷം നിങ്ങൾ കാണാണെങ്കിൽ അവളോട് പോയി ചോദിക്കും ഇങ്ങനെ നിർത്തിക്കോ എന്ന് അവന്റെ പറ്റി ചോദിക്കാൻ. സാനിയുടെ പേര് പറഞ്ഞ ഡാൻസ് കളിച്ചത് ഞാൻ സോറി പറയും. അതെന്താ ചില സമയത്തൊക്കെ അവർക്ക് അവിടെ നിർബന്ധ പ്രകാരം അവരൊരു ചെറിയൊരു ടീ എമൗണ്ട് ഉപയോഗിക്കാറുണ്ട്, പൈസ ഉപയോഗിക്കാറുണ്ട്. അപ്പൊ താങ്കളുടെ ഇമേജിനെ ബാധിക്കില്ല? അത് ഞാൻ നോക്കാറില്ല, ഇമേജ് നമ്മളെ നോക്കാറില്ല. നമ്മളെപ്പോഴും ലൈംലൈറ്റ് കാണുക എന്നുള്ളത് മാത്രമാണ് നമുക്ക് നോക്കാറുള്ളത്. അപ്പൊ സാനിയെ കണ്ട സോറി പറയാനാണ് താങ്കളുടെ ഒരു ആഗ്രഹം? സോറി പറയണം, പിന്നീട് അഭിനയിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ കൂടുതൽ പ്രൊഡ്യൂസർ ചെയ്യണമെന്നുണ്ട് താല്പര്യം. കൂടുതൽ പ്രോജക്ട് അഭിനയിച്ച് പുലർത്തണമെന്നുണ്ട്. ഇപ്പോ സോഷ്യൽ മീഡിയയിൽ രണ്ടുപേരും ഇപ്പൊ തിളങ്ങി നിൽക്കണമുണ്ട്. വേണമെങ്കിൽ നമ്മളെ യൂസ് ചെയ്തൊരു പടത്തിൽ നായകനാക്കി ഉപനായകനാക്കി അല്ലെങ്കിൽ ഒരു ആൽബത്തിലാണെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ് സാനിയെ വെച്ച്. സാനിയക്ക് താല്പര്യം ഉണ്ടാവണ്ടേ? സാനിയക്ക് പൈസ മാത്രം മതിയല്ലോ, ഒരു ആർട്ടിസ്റ്റിന്റെ വാല്യൂ അല്ലല്ലോ. അപ്പോൾ ഈ കൂടെ ഒരു വൈറലായി പോയെന്ന് പറഞ്ഞാൽ അത് മീഡിയ ഉണ്ടാക്കിയതല്ലേ? മീഡിയ എടുത്തു ഷൂട്ട് ചെയ്തത് നെറ്റിലിട്ടു വൈറലായത് ഇപ്പൊ പിച്ചക്കാരൻ റോട്ടി ഇരുന്ന് പിച്ച കണ്ടുന്നതും വീഡിയോ എടുത്തു കഴിഞ്ഞാൽ അത് വൈറലാവും. മനസ്സിലായോ? വൈറലാകുന്ന വലിയ കാര്യമൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ എനിക്കത് വലിയ കാര്യമായിട്ട് തോന്നുന്നുണ്ട്. പല കാരണം പലരും ഇപ്പോ രാഷ്ട്രീയക്കാരെ കാണുമ്പോൾ മാത്രമാണ് സാധാരണ കൈപോയി കാണിക്കുന്നത്, പക്ഷെ ഇപ്പൊ എന്നെ കാണുമ്പോൾ പേരെടുത്ത് വിളിക്കാറുണ്ട്, കൈപോയി കാണിക്കാറുണ്ട്, വിസടിക്കാറൊക്കെ ഉണ്ട്. പല ഗേൾസ് ഫാൻസ് രാത്രി ബന്ധപ്പെടിക്കും വിളിക്കാറുണ്ട് വീഡിയോകളൊക്കെ. സാറ്റലൈറ്റ് ചാനലുകളൊക്കെ നിങ്ങളെ ന്യൂസ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, ഇപ്പൊ സാനിയുടെ കമന്റിട്ട് ന്യൂസ് ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ന്യൂസ് ആയിട്ട് കൊടുത്തു. അപ്പൊ അത് പല പല പ്രതിസന്ധികൾ തരണം ചെയ്തായിരിക്കും ആ ന്യൂസ് പുറത്തു വിട്ടത്. കാരണം പല പല നടന്മാരും ഡയറക്ടേഴ്സ്മാരും എല്ലാവരും പറയാൻ പറ്റില്ല, ഭൂരിഭാഗം പേരും നമ്മളെ
അസൂയപ്പെടുന്ന പല പല ഡയറക്ടർമാരും ഫെസ്കയിലും അമ്മയിലൊക്കെയുള്ള പല ആൾക്കാരും നമ്മുടെ ന്യൂസ് വരാണ്ടിരിക്കാൻ വേണ്ടി തടഞ്ഞിട്ടുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. കാരണം കഴിഞ്ഞ പ്രാവശ്യം റിവ്യൂവിന്റെ ബോംബിംഗ് ഒക്കെ നടന്ന സമയത്ത് ആറട്ടണന്റെയും അശ്വിൻ ഗോക്കിന്റെയും പേര് ഉയർന്നു കേട്ടു. ഇപ്പൊ ഇത്ര ഡാൻസ് കളിച്ചും പാട്ട് പാടിയും റിവ്യൂ മോശമാക്കി എന്ന് പറഞ്ഞ് സിനിമ മോശമാക്കി എന്ന് പറയുന്ന ഫേക്ക് ആയിട്ടുള്ള കമന്റ് ബോക്സ് ന്യൂസ് ഒക്കെ വരുന്നുണ്ട്. പക്ഷെ അതിനെതിരെ ഒരു വാർത്തയായിട്ട് വന്നിട്ടില്ല. പക്ഷെ ഈ ന്യൂസ് വന്നപ്പോ നല്ല രീതിയിലാണ് ആ ന്യൂസ് പുറത്തുവിട്ടത്. കാരണം ഓൺലൈൻ ചാനലിൽ പറയുമ്പോൾ കോമാളിത്തരം കളിച്ചെന്നൊക്കെ പറയും. ഇത് ശക്തമായിട്ട് അവർ പറഞ്ഞത് റിവ്യൂവില് ഡാൻസും പാട്ടും പാടി വൈറലായ വ്യക്തി എന്ന് മാത്രമേ സൂചിപ്പിച്ചിട്ടുള്ളൂ. അലിൻ ജോസ് പരേന്ന് പേരെടുത്തും പറയുന്നുണ്ട് അവര്. ഇപ്പൊ സാറ്റലൈറ്റ് ചാനൽസ് ഇന്റർവ്യൂ എടുക്കാൻ അങ്ങനെ എന്തെങ്കിലും വിളിച്ചിട്ടുണ്ടോ? ഞാൻ അങ്ങോട്ട് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്, ഇതുവരെ വിളിച്ചിട്ടില്ല. ന്യൂസ് മാത്രമേ ഇട്ടിട്ടുള്ളൂ വെബ്സൈറ്റില്? ന്യൂസ് മാത്രമേ ഇട്ടിട്ടുള്ളൂ വെബ്സൈറ്റില്. ഇപ്പൊ ഈ അടുത്ത് മയവിൽ കേരളം എന്ന് പറഞ്ഞ ഓൺലൈൻ ചാനലിൽ എടുത്തിട്ടുണ്ടായിരുന്നു ബൈറ്റ് സാനിയുടെ ഇഷ്യൂ. ഓക്കെ, താങ്ക് യു.